മുക്കിയിട്ടാടി ചുണ്ടുചുരന്നെടുത്തുമ്മി പച്ചില ചാറിൽ മൂകിയിട്ടു പച്ചയുടുപ്പിലു തത്തമ്മ ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടു കലപ്പില വർത്താനം കുച്ചഞ്ചീട്ടിക്കാണാനിന്റെ കൂട്ടിലടച്ച തത്തമ്മ ഇന്നെ കാണാന്തൊരു ചന്തൻ നീയൻ ജീവൻ തത്തമ്മ എന്നാ പിന്നെ നാളെ കാണാം ചാച്ചാ ബൈ ബൈ തത്തമ്മ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ തള്ളക്കോഴി കൊക്കോ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ ചപ്പും ചവറും ചിക്കി ചുറ്റി നടപ്പാ മുറ്റത്ത് ചപ്പും ചവറും ചിക്കി ചുറ്റി നടപ്പാ മുറ്റത്ത് കോഴിക്കുഞ്ഞിനെ റാഞ്ചാനെത്തും കാക്ക പരുന്ത് പൂച്ചച്ച കോഴിക്കുഞ്ഞിനെ റാഞ്ചാനെത്തും കാക്ക പരുന്ത് പൂച്ചച്ച ആരും അരികെ ചെല്ലേണ്ട കൊത്തി അകറ്റും തള്ളച്ചി ആരും അരികെ ചെല്ലേണ്ട കൊത്തി അകറ്റും തള്ളച്ചി. അമ്മേ, അച്ഛന്റെ ധനമെല്ലാം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? പ്രായപൂർത്തിയാകുമ്പോൾ എനിക്ക് കിട്ടുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അത് നന്ദന് മാത്രമേ അറിയൂ. നീ അയാളോട് ചോദിക്കൂ, അമ്മ പറഞ്ഞു. ഭൂടുമയുടെ മകൻ നന്ദനെ വിളിപ്പിച്ചു. എവിടെയാണ് അച്ഛൻ ധനം സൂക്ഷിച്ചിരിക്കുന്നത്? അയാൾ ചോദിച്ചു. അത് കാട്ടിൽ കുഴിച്ചിട്ടിരിക്കുകയാണ്. പണിയായുധങ്ങളുമായി നാളെ രാവിലെ നമുക്ക് പോകാം, നന്ദൻ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ രണ്ടുപേരും പണിയായുധങ്ങളുമായി കാട്ടിൽ ചെന്നു. എവിടെയാണോ നിധിയിരിക്കുന്നത്? ഭൂവുടമയുടെ മകൻ ചോദിച്ചു. വരൂ, കാണിച്ചു തരാം, നന്ദൻ പറഞ്ഞു. ഒരു മരത്തിന്റെ ചുവട്ടിലെത്തിയതും നന്ദന്റെ ഭാവം മാറി. കുഞ്ഞിക്കഥകളും കവിതകളും എന്ന പുസ്തകത്തിലെ പകൽക്കിനാവ് എന്ന കഥയാണ് ഇത്. ഗ്രാമത്തിലെ സ്ത്രീയാണ് ഇതിലെ കഥാപാത്രം. പാൽ വീട്ടി കിട്ടുന്ന പണം കൊണ്ട് എങ്ങനെ ചിലവാക്കണമെന്ന് സ്വപ്നം കാണുകയും അതിനാൽ തുള്ളിച്ചാടുകയും ചെയ്യുമ്പോൾ പാൽക്കുടം താഴെ വീണ് തകരുകയും കൂടെ തന്റെ സ്വപ്നങ്ങളും തകരുന്ന കഥയാണിത്. ഇന്നലെ പെയ്ത മഴ അതൊരു പെരുമഴയായിരുന്നു. മഴയ്ക്ക് മുമ്പ് ആകാശമാകെ ഇരുണ്ടു. ശക്തമായ കാറ്റിൽ മരങ്ങൾ ആടിയുലഞ്ഞു. വലിയ ഇടിയും മിന്നലും വന്നു. ഞാൻ പേടിച്ചു പോയി. സന്ധ്യയും മഴയും ഒന്നിച്ചാണ് വന്നത്. ഇടയ്ക്കിടെ തോർന്നും പിന്നെയും പെയ്തും മഴ ഒരുപാട് നേരം നീണ്ടു. രാത്രിയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉറങ്ങാൻ നല്ല സുഖം. രാവിലെ ഉണർന്നപ്പോൾ മഴ തോർന്നിരിക്കുന്നു. തൊടിയിലെ ചെടികൾക്കെല്ലാം പുതുമഴ കിട്ടിയ സന്തോഷം. വഴിയിലും ഓടയിലും കെട്ടിക്കിടന്ന ചപ്പുചവറുകൾ ഒഴുക്കിക്കളഞ്ഞ് മഴ അവിടം വൃത്തിയാക്കി. പക്ഷേ എന്ത് ചെയ്യാം, എല്ലാ അഴുക്കുകളും വന്നു നിറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തായിരുന്നു. മഴയുടെ കുസൃതി ഇത്തിരി കൂടുന്നുണ്ട്.